വചനകിരണത്തിലേക്ക് സ്നേഹവന്ദനം. മകന്റെ കൂട്ടുകാരൻ വീട്ടിൽ കുറച്ചു ദിവസത്തേക്ക് വന്നതാണ്. അടുത്ത് നടക്കുന്ന ഒരു പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവൻ വന്നത്. വലിയ സൗകര്യങ്ങളൊന്നുമുള്ള ഒരു വീടൊന്നുമല്ല, എന്നിട്ടും ഉള്ള സൗകര്യത്തിൽ അവർ അവനെ താമസിപ്പിച്ചു. രാത്രിയാകുമ്പോൾ വീടടച്ചിട്ട് വീടിന്റെ പുറകിലുള്ള ഒരു ചെറിയ കെട്ടിടത്തിൽ പോയി ഉറങ്ങുകയാണ് ആ മാതാപിതാക്കളുടെ പതിവ്. ഒരു രാത്രിയിൽ എന്തിനോ വേണ്ടി പുറകുവശത്തെ കതക് തുറന്ന അയാൾ കണ്ടു തന്നോട് പുറകിൽ തങ്ങൾക്ക് ഉറങ്ങാൻ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു പോയ ആ മാതാപിതാക്കൾ കതകടച്ചതിനു ശേഷം പുറത്ത് തിണ്ണയിൽ തണുപ്പുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. വീട് ചെറുതായതുകൊണ്ട് അതിൻ്റെ ഇടങ്ങളെല്ലാം തന്നെ മകന്റെ കൂട്ടുകാരന് വിട്ടുകൊടുത്ത് സ്വയം ത്യാഗങ്ങൾ സഹിച്ച് തങ്ങളുടെ മകന്റെ അഭിമാനമുയർത്തി പിടിക്കാനായി എല്ലാം വിട്ടുകൊടുത്ത് ചെറുതായി തീർന്ന മാതാപിതാക്കൾ. ചില മനുഷ്യർ അങ്ങനെയാണ്, തങ്ങൾക്ക് അർഹതപ്പെട്ടതിനെ പോലും മറ്റുള്ളവർക്കായി വിട്ടുകൊടുത്ത് അവരുടെ സന്തോഷവും സ്നേഹവും കാണുന്നതിലൂടെ സ്വയം ആനന്ദം അനുഭവിക്കുന്നവർ. ചിലരാകട്ടെ തങ്ങൾക്ക് അർഹതപ്പെടാത്തതുപോലും വെട്ടിപ്പിടിച്ച് മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവർ. കല്ലിൽ നിന്നും മരത്തിൽ നിന്നും മൃഗത്തിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന ഒരു സ്വഭാവമാണ് മറ്റൊരുവന്റെ വേദന കണ്ട് അതിനനുസരിച്ച് പെരുമാറാനും താഴാനുമുള്ള കഴിവ്. എന്നാൽ ആധുനിക മനുഷ്യന് ഈ കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്യരെ കരുതുന്നത് പോയിട്ട് സ്വന്തമായി കൂടെയുള്ളവരെ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം ഇടുങ്ങിയ ഹൃദയങ്ങളായി മാറിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 107:20. അവൻ തൻ്റെ വചനത്തെ അയച്ച് അവരെ സൗഖ്യമാക്കി അവരുടെ കുഴികളിൽ നിന്നും അവരെ വിടുവിച്ചു. വചനം മരുന്നായി മാറുകയാണ്. മുന്നറിയിപ്പായും സന്തോഷമായും പ്രത്യാശയായും വേദനയായും മാറുന്ന ദൈവത്തിൻ്റെ വചനം എല്ലാ കാലങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച് കൃത്യമായും മനുഷ്യ ജീവിതത്തെ നിർവചിക്കുവാൻ ഈ വചനത്തിന് സാധ്യമാകുന്നുണ്ട്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകിയില്ല എന്ന സങ്കീർത്തനം വളരെ ഭംഗിയായി കൊച്ചുകുട്ടികളെ ചെറിയ കാലത്തിൽ പഠിപ്പിച്ചവരാണ് പല മാതാപിതാക്കളും. ഒന്ന് ചോദിക്കട്ടെ, വേദപുസ്തകത്തിൻ്റെ സഹായമില്ലാതെ എത്ര വചനങ്ങൾ കൃത്യമായി കാണാതെ പറയുവാൻ സാധിക്കുന്നുണ്ട്? കാലിന് വിളക്കാകുന്നു എന്ന് പറയുന്ന വചനം എന്തുകൊണ്ടാണ് ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാതെ വരുന്നത്? നിങ്ങൾക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച ക്രിസ്തുവിനെ ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളായിരിക്കണം ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന വചനങ്ങൾ. ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങളിലൂടെ തുടരട്ടെ.